ചേലക്കര മങ്ങാട് തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥയുടെ പരിഹാരത്തിന് വെച്ച തുക പോലും വകമാറ്റി വിനിയോഗിച്ച് ജനങ്ങളുടെ ശക്തമായ ആവശ്യം അവഗണിച്ച നിലപാടാണ് 12ാം വാർഡ് മെമ്പർ സുമതി സ്വീകരിച്ചതെന്ന് ചേലക്കര വൈസ് പ്രസിഡന്റ് എഷലി. പദ്ധതി രൂപീകരിക്കുന്ന നേരത്ത് ഏതെങ്കിലും വാർഡുകളുടെ പേരൊക്കെ തന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും വാർഡിൽ പദ്ധതികൾ നടക്കില്ലേ? തന്റെ വാർഡിൽ വെച്ചിട്ടുള്ള പദ്ധതികൾ ടി എസ് ആയിട്ടുണ്ടോ, എ എസ് ആയിട്ടുണ്ടോ, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ? പദ്ധതിയുടെ പേരിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ? അതിന്റെ ആസ്തിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തടസ്സങ്ങളുണ്ടോ? ഇതൊക്കെ ആരന്വേഷിക്കുന്നു? ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ 12ാം വാർഡ് മങ്ങാട് തെക്കേക്കര റോഡിന്റെ ശോചനീയാവസ്ഥ സി സി ബി റിപ്പോർട്ട് ചെയ്തിരുന്നു. അടിയന്തര പ്രാധാന്യമുള്ള ഈ റോഡിന്റെ വിഷയം മെമ്പർ കൈകാര്യം ചെയ്ത രീതി ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ വാർഡ് 12 ഉൾപ്പെടുന്ന മങ്ങാട് പ്രദേശവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സമീപവാസികളും സുരേഷും കഴിഞ്ഞ ദിവസം സി സി വിയിൽ ഒരു വാർത്ത കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. മങ്ങാട് റോഡിൻ്റെ ശോചനീയാവസ്ഥയുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു വാർത്ത. എന്നാൽ ആ വാർത്തയ്ക്ക് നേതൃത്വം കൊടുത്ത സുരേഷും സമീപവാസികളും അറിയാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാതെയാണ് കുറേയൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനൊരു വ്യക്തത വരുത്തുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ഈ ഭരണസമിതി, പുതിയ ഭരണസമിതി 2021 മുതൽ അധികാരത്തിൽ ഏറിയതിന് ശേഷം ഏകദേശം 41 ലക്ഷം രൂപയുടെ പദ്ധതി വാർഡ് 12 വെച്ചിട്ടുണ്ട്. ഈ 41 ലക്ഷം രൂപയുടെ പദ്ധതി വെക്കുമ്പോൾ സ്വാഭാവികമായും തന്നെ വിജയിപ്പിച്ച ജനങ്ങളുടെ ആവശ്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കേണ്ടതും അതിന് നേതൃത്വം കൊടുക്കേണ്ടതും അതത് വാർഡ് ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തം തന്നെയാണ്, തർക്കമില്ല. നിർഭാഗ്യവശാൽ ഈ 41 ലക്ഷം രൂപയിൽ 2 ലക്ഷം രൂപയുടെ പദ്ധതി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ വെച്ചതല്ലാതെ ഈ റോഡുമായി ബന്ധപ്പെട്ട ഒരു പദ്ധതിയും ആ വാർഡിൽ വെച്ചിട്ടില്ല. ആ 2 ലക്ഷം രൂപ വെച്ചത് എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ 2021-22 സാമ്പത്തിക വർഷത്തിലെ പദ്ധതി രൂപീകരിച്ചതിന് ശേഷം അതിൻ്റെ ഇടക്കാലത്ത് നടന്ന ഗ്രാമസഭയിൽ ഈ പറയുന്ന സുരേഷും സമീപവാസികളും ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥയെക്കുറിച്ച് പറയുകയും ബഹുമാനപ്പെട്ട MLA ഫണ്ട് ഉപയോഗിച്ച് ഇരു സൈഡും ഏകദേശം 200 മീറ്റർ കിട്ടുകയും അതിൽ 20 മീറ്റർ ബാലൻസ് ഉണ്ട് എന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഗ്രാമസഭയ്ക്ക് ശേഷം ആ ഗ്രാമസഭയിൽ ബഹുമാനപ്പെട്ട ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ അവർക്ക് ഉറപ്പ് നൽകുകയും തൊട്ട റിവിഷനിൽ തന്നെ 2 ലക്ഷം രൂപ അത് കെട്ടാനായി പൈസ വയ്ക്കുകയും ചെയ്തു. വീണ്ടും നിർഭാഗ്യവശാൽ ആ പദ്ധതി മറ്റ് കാരണങ്ങൾ പറഞ്ഞ് ആ മെമ്പർ അവിടെ തന്നെ മറ്റെന്ത് പദ്ധതികൾക്കുമായി വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. തന്റെ വാർഡിലെ ജനങ്ങളുടെ യാത്രാ ദുരിതം നേരിട്ടെത്തി പരിശോധിച്ച് അതിനുവേണ്ട ഒരു നടപടിയും മെമ്പർ ചെയ്തിട്ടില്ല എന്ന് നാട്ടുകാർ സി സി ബിയോട് പറഞ്ഞിരുന്നു. എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണം എന്ന് ഞങ്ങൾ പല പ്രാവശ്യം നമ്മൾ ആവശ്യപ്പെട്ടതാണ്. അതൊന്ന് വന്ന് നോക്കാൻ പോലും മെമ്പർ തയ്യാറായിട്ടില്ല. ഓരോ വാർഡിലെയും വികസനവും മറ്റു വിഷയങ്ങളും ഭരണസമിതിയിൽ അവതരിപ്പിച്ച് അത് നടപ്പിലാക്കാൻ അവിടുത്തെ മെമ്പർ ആരാണോ അവർ തന്നെ മുൻകൈ എടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയാണ് ജനങ്ങൾ വോട്ട് ചെയ്ത് തങ്ങളെ തെരഞ്ഞെടുത്തതെന്ന ബോധം മെമ്പർക്കുണ്ടാവേണ്ടത് അത്യാവശ്യവുമാണ്. എന്നാൽ അതിനുശേഷം 22-23 സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നു, 23-24 ഈ നടപ്പ് സാമ്പത്തിക വർഷം ഉണ്ടായിരുന്നു. ഇത്രയും 3 സാമ്പത്തിക വർഷത്തിൽ ഒരു കൊല്ലം 5 ലക്ഷം രൂപ ചെലവഴിച്ചാൽ ഏകദേശം 100 മുതൽ 110 മീറ്റർ വരെ പണിയാം. കോൺക്രീറ്റ് ആണെങ്കിലും സോളിങ്ങും മെറ്റലിങ്ങും ടാറിങ് ആണെങ്കിൽ 8 ലക്ഷം രൂപ 9 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ 200 മീറ്റർ പണിയാം എന്നിരിക്കെ MLA ഫണ്ട് കിട്ടിയിട്ടില്ല എന്ന കാരണമൊക്കെ പറഞ്ഞ് വെറുതെ മുട്ടിനായങ്ങൾ പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. മാത്രവുമല്ല, ഈ പറയുന്ന സ്ഥലത്തെ ബ്ലോക്ക് മെമ്പർ കഴിഞ്ഞ കാലങ്ങളിൽ ആരായിരുന്നു? കോൺഗ്രസിൻ്റെ ആയിരുന്നില്ലേ? ജില്ലാ പഞ്ചായത്ത് മെമ്പർ വർഷങ്ങളായി ആരായിരുന്നു? കോൺഗ്രസിൻ്റെ ആയിരുന്നില്ലേ? എന്തേ ഇവരൊന്നും ഇത് ചെയ്യാതെ പോയത്? ഇപ്പോൾ ഈ 3 വർഷക്കാലം കൊണ്ട് അവർ പദ്ധതി വെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോഴും അവർക്ക് കൃത്യമായി അറിയാത്ത ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഈ നടപ്പ് സാമ്പത്തിക വർഷത്തിൽ 9 ലക്ഷം രൂപ അവിടെയുടെ മുൻ വികസന ശാന്തി കമ്മിറ്റി ചെയർമാൻ ശ്രീകുമാറിൻ്റെയും ഈ പറയുന്ന സുരേഷിൻ്റെയും അവിടുത്തെ ഗ്രാമസഭയിലുള്ള ആളുകളുടെ അഭ്യർത്ഥന മാനിച്ച് മിക്ക വാർഡുകളിലേക്കും വയ്ക്കുന്ന ഫണ്ടിന് പുറമെ ഒരു 9 ലക്ഷം രൂപ ഭരണസമിതിയുടെ താല്പര്യപ്രകാരം അവിടെ നേരിട്ട് വെച്ചിട്ടുണ്ട്. അതിപ്പോഴും മെമ്പർക്കറിയില്ല. പക്ഷേ നിർഭാഗ്യവശാൽ പദ്ധതി അടിച്ചു വന്നപ്പോൾ നിലവിലെ പദ്ധതി വെച്ചിട്ടുള്ള ഒരു പേര് തന്നെ ആവർത്തിച്ച് മാറി വരികയാണ് ചെയ്തത്. ആ പൈസ നമ്മൾ ആ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് വെച്ചതാണ്. നമ്മളൊരു മറുപടി എന്ന് പറയാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെയും വെല്ലുവിളിക്കാൻ വേണ്ടി പറയല്ല, പക്ഷെ ജനങ്ങളെ കബളിപ്പിക്കരുത്. നമുക്ക് വോട്ട് നൽകി വിജയിപ്പിച്ച ജനങ്ങൾക്കൊപ്പം നിൽക്കുക വേണ്ടി കുറവുകളുണ്ടാവും, ആരും അമാനുഷികരൊന്നുമല്ല, പക്ഷേ തെറ്റിദ്ധരിപ്പിക്കരുത്. മറിച്ച് പദ്ധതി രൂപീകരിക്കുന്ന നേരത്ത് ഏതെങ്കിലും വാർഡുകളുടെ പേരെഴുതി തന്ന് പൈസ വാങ്ങിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഒന്നും വാർഡിൽ പദ്ധതികൾ നടക്കില്ലേ?
തൻ്റെ വാർഡിൽ വെച്ചിട്ടുള്ള പദ്ധതികൾ ടി എസ് ആയിട്ടുണ്ടോ, എ എസ് ആയിട്ടുണ്ടോ, അതിനെന്തെങ്കിലും തടസ്സങ്ങളുണ്ടോ, പദ്ധതിയുടെ പേരിൽ വല്ല പ്രശ്നങ്ങളുണ്ടോ, അതിൻ്റെ ആസ്തിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, അതിൻ്റെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥ തടസ്സങ്ങളുണ്ടോ, ഇതൊക്കെ ആരന്വേഷിക്കുന്നു? ഇവിടെ അന്വേഷിക്കുന്ന വാർഡുകൾ കൃത്യമായി പദ്ധതികൾ നടക്കുന്നുണ്ട്, തടസ്സങ്ങളില്ല. ജനങ്ങൾ എന്നെ വിജയിപ്പിച്ചിട്ടുള്ളത് ആ നാടിന് വേണ്ടി പ്രവർത്തിക്കാനാണ്, അതിന് അസൂയപ്പെട്ടൊന്നും കാര്യമില്ല. ഇതാർക്കുള്ള മറുപടി ഒന്നുമല്ല. പദ്ധതികൾ ചില വാർഡുകളിലൊക്കെ അവിടുത്തെ സാഹചര്യം അനുസരിച്ചിട്ട് പൈസ കൂടും കുറയും, പക്ഷേ അവിടുത്തെ സാഹചര്യം അനുസരിച്ച് നമ്മൾ പൈസ വയ്ക്കുന്നുണ്ട്, പദ്ധതി പൂർത്തീകരിക്കുന്നുണ്ട്. ഇത്രമാത്രമാണ് പതിന് പറയാനുള്ളത്. സ്വന്തം പോരായ്മകൾ മറച്ചുവെച്ച് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതി അവസാനിപ്പിച്ച് അടിയന്തര പ്രാധാന്യത്തോടുകൂടി ഈ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് ഉടൻ പരിഹാരം കാണുമെന്ന വിശ്വാസത്തോടെ ന്യൂസ് ടീം സി സി വി.